സൗത്ത് സെൻട്രൽ റെയിൽവേയുടെ ഏറ്റവും പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. സൗത്ത് സെൻട്രൽ റെയിൽവേ ജുഡീഷ്യറിയുടെ കീഴിൽ താമസിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ അവസരം ലഭിക്കുന്നത്. ഇതിലെ പോസ്റ്റിന്റെ പേരെന്ന് പറയുന്നത് അപ്രന്റീസ് ആണ്. ഇതിലെ നമ്പർ ഓഫ് വേക്കൻസി പറഞ്ഞിരിക്കുന്നത് 4103 ആണ്. മാത്രമല്ല SC, ST, OBC, EWS, UR എന്നീ സംവരണ വിഭാഗക്കാർക്കാണ് അവസരങ്ങൾ തന്നിരിക്കുന്നത്. ഇതിലെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് 10th ഓർ തത്തുല്യം, കൂടാതെ തന്നെ ITI സർട്ടിഫിക്കറ്റും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിലെ ട്രേഡുകളുടെ എണ്ണം 10 ട്രേഡുകളിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് 15 മുതൽ 23 വയസ്സ് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ട. ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് 29/1/2023 ആണ്. അപ്പോൾ ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഞങ്ങളുടെ ചാനൽ ഡീറ്റെയിൽ വീഡിയോ ഉണ്ടായിരിക്കും. മാത്രമല്ല ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ടായിരിക്കും. താങ്ക്